100ാമത് വാർഷികം ആഘോഷിക്കുന്ന പയറ്റുവിള പരിശുദ്ധ ജപമാല രാജ്ഞി ദേവാലയത്തിലെ എല്ലാ വിശ്വാസികൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആശംസകൾ. നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആരാധനാക്രമത്തിൽ മറിയയുടെ കുലീനമായ വിശുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമായി അവളെ ആനക്കൊമ്പിൻ്റെ ഗോപുരം എന്ന് വിളിക്കുന്നു. പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി തന്ന ദൈവത്തിന് നന്ദിയും ഈ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായും കത്തിജ്വലിക്കുന്ന ഒരു ദീപമായും എന്നും വിളങ്ങട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ.